എന്ന് ചോദിക്കുന്നുണ്ട്. ദ്വാരകയിലെ മണ്ണാണ്. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദൻ എന്താണെന്നാണ് പറഞ്ഞത്? മണ്ണ്. എവിടുത്തെ? ദ്വാരക. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാരും നല്ല കുട്ടികളായിട്ടൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ആയിരുന്നു അല്ലേ? നല്ല കാര്യം. ഹരേ കൃഷ്ണ. അപ്പൊ വലിയ ചോദ്യങ്ങളൊന്നും വരില്ല. പഠിച്ചോണ്ട് കുഴപ്പമില്ല. അല്ല, വലുത് വരില്ല പറയാണ്. 1 വേർഡിന്റെ ഒക്കെ ആൻസേഴ്സ് ആണ് വരുള്ളൂ. ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുള്ളൂ. അത് തന്നെ ഓപ്ഷൻ ഉണ്ടാവും. ഭയമൊന്നും വേണ്ട ഒട്ടും. ഉറക്കത്തിൽ പോലും നിങ്ങൾക്ക് എഴുതി ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റും. അത്ര ഈസി ആയിട്ടായിരിക്കും തരിക. അപ്പൊ നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 18 ദിവസത്തെ പഠനത്തിലെ 18ാം ദിവസത്തിലേക്ക് നമ്മൾ വന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. സന്യാസത്തിന്റെ പരിപൂർണത, മോക്ഷ കർമ്മ സന്യാസ യോഗം എന്നുള്ള 78 ശ്ലോകങ്ങളുള്ള അവസാനത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അവസാന അധ്യായത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. അപ്പോൾ തന്റെ സ്വധർമ്മത്തിൽ നിന്ന് വിമുഖത കാണിച്ച അർജുനനെ കർമ്മോത്സുകനാക്കുകയാണ് ഭഗവാൻ ഇവിടെ ചെയ്തത് അല്ലെ. ഭഗവാന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും ഒക്കെ അതീവ രഹസ്യമായ ജ്ഞാനമൊക്കെ വെളിപ്പെടുത്തി കൊടുത്ത് അങ്ങനെ എൻകറേജ്ഡ് ആക്കുകയാണ് അല്ലെ. പിന്നീട് ആ കർമ്മങ്ങളെല്ലാം തന്നെ നിഷ്കാമമായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അത് വ്യക്തിയെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. തുടർന്ന് ആ സത്യദർശനത്തിനായിട്ടുള്ള ആ പല ഘട്ടങ്ങളായിട്ടുള്ള യോഗങ്ങളെ പറഞ്ഞു അല്ലെ. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം എല്ലാം പറഞ്ഞു. എന്തൊക്കെ ആയാലും മനുഷ്യന്റെ ലക്ഷ്യം എന്താണ്? മോക്ഷമാണ്. കർമ്മഫലിച്ച അത് ത്യജിക്കണം. അപ്പോ ഒരു വ്യക്തിയെ, ഹരേ കൃഷ്ണ കേൾക്കാമോ? മുറിഞ്ഞു പോകുന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? കേൾക്കാം. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? കേൾക്കാം. ഒരു വ്യക്തിയെ സന്യാസത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന മാർഗങ്ങളെ വിവരിക്കുകയാണ് ഈ അധ്യായത്തില്. ഇപ്പൊ സന്യാസത്തെ കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. കൂടാതെ മനുഷ്യന്റെ അവബോധത്തിലും കർമ്മങ്ങളിലുമുള്ള ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തെക്കുറിച്ചും ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. അപ്പോ ഭഗവാൻ ബ്രഹ്മസാക്ഷാത്കാരത്തെയും ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെയും
അതുപോലെ ഗീതയുടെ അന്തിമ നിഗമനങ്ങളെ സംബന്ധിച്ചും വിവരിക്കുന്നുണ്ട്. അപ്പോ ധർമ്മത്തിന്റെ പരമോന്നതമായ മാർഗം എന്നുള്ളത് ഭഗവാൻ കൃഷ്ണനില് നിരുപാധികവും പ്രേമയുതവുമായ ശരണാഗതി അടയല് അത് തന്നെയാണ്. അതാണ് ഒരു വ്യക്തിയെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാക്കിയിട്ട് പൂർണ്ണമായിട്ടുള്ള ഉദ്ബുദ്ധിയിലേക്ക് ആനയിക്കുന്നത്. ഭഗവാന്റെ സനാതനമായ ആത്മീയ ധാമത്തിലേക്ക് മടങ്ങിയെത്താൻ ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നത് ഇതാണ്. ഇത് തന്നെയാണ് ഗീതാരഹസ്യം എന്നുള്ളത്. അപ്പൊ വാസ്തവത്തില് 17-ാം അധ്യായത്തിൽ തന്നെ ഭഗവത്ഗീത അവസാനിക്കുന്നുണ്ട്. എല്ലാറ്റിന്റെയും സംക്ഷിപ്തമായിട്ടുള്ള ഒരു അനക്സർ എന്നൊക്കെ പറയാല്ലേ, ഒരു അനുബന്ധം 18-ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്നുള്ളത് ഭഗവത്ഗീതയിലുടനീളം ഭഗവാൻ പറയുന്നതാണ്. അത്യന്ത രഹസ്യമായ ജ്ഞാനവും അതുതന്നെയാണ്. ആദ്യ 6 അധ്യായങ്ങളില് ഭക്തിഭരിതമായ സേവനത്തിന് പ്രാധാന്യം നൽകി. പിന്നീടുള്ള 6 അധ്യായം ഭക്തിയുത സേവനത്തിന്റെ സ്വഭാവവും പ്രവർത്തന രീതിയും ഭക്തിയോഗം പറഞ്ഞു തന്നു. അവസാന 6 അധ്യായങ്ങളിലെ ജ്ഞാനം, ത്യാഗം, ഭൗതിക ആധ്യാത്മിക പ്രകൃതികളുടെ പ്രവർത്തനം, ഭഗവത് സേവനം എന്നിവയാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. പോകാം നമുക്ക് 18-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത. ശ്ലോകം 1. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അർജുനൻ ഇപ്പൊ എന്താ ഇവിടെ അറിയാൻ ആഗ്രഹിക്കണത്? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ്? അതാണ് ഇപ്പൊ അർജുനൻ അറിയാൻ ആഗ്രഹിച്ചത്. ഇപ്പൊ ഭഗവാൻ അതിന്റെ മറുപടി പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ മഹാബാഹുവായ കൃഷ്ണ എന്നാ വിളിക്കണേ. കേശിയെ ഹനിച്ചവൻ കേശവ എന്ന് വിളിക്കുമ്പോ അല്ലെ, കേശി നിഷൂദന എന്നാ ഇതിൽ പറഞ്ഞേക്കണേ. അപ്പൊ ഇവിടെ നോക്കൂ, ഇതാണ് ഈ കംസൻ ശ്രീകൃഷ്ണനെ വധിക്കാനായിട്ട് അനേകം അസുരന്മാരെ അയക്കുന്നുണ്ട്. പക്ഷേ കൃഷ്ണൻ അതെല്ലാം ഏറ്റവും എളുപ്പത്തിൽ അവരെയൊക്കെ വധിക്കുന്നുണ്ട് അല്ലെ. ഇതും അതുപോലെ ഒരു അസുരനാണ്. ഈ കുതിരയുടെ വേഷം കെട്ടിയിട്ട് ആകാശം മുട്ടുന്ന വലിപ്പമാണ്. അങ്ങനെ അവന്റെ കുഞ്ചി രോമങ്ങളൊക്കെ മേഘത്തിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. ഗോകുലത്തിലേക്ക് വന്നു. അങ്ങനെ കുട്ടികളൊക്കെ എല്ലാവരും മനസ്സിലാവുന്നില്ല. വോയിസ് ബ്രേക്ക് ആവുന്നു മാതാജി. മനസ്സിലാവുന്നില്ല. ഒരു മാതാജി ഹരേ കൃഷ്ണ മാതാജി, വോയിസ് ഇപ്പൊ വരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റ് സ്റ്റേബിൾ അല്ലാത്തത് കൊണ്ടാണെന്നേ. ഇപ്പൊ കേൾക്കാമോ? കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഈ ഇതുണ്ടല്ലോ, ഈ കുതിര അവന്റെ കുഞ്ചി രോമങ്ങളൊക്കെ ഇങ്ങനെ മേഘത്തെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഗോകുലത്തിലേക്ക് വന്നു നിന്നു. അവിടെ കൃഷ്ണൻ, എല്ലാവരും പേടിച്ചു വരച്ചു. ഇപ്പൊ കൃഷ്ണന്റെ മുമ്പിൽ വന്ന് കാലുകൊണ്ട് ചവിട്ടാൻ വേണ്ടി ഉയർത്തി. അപ്പോഴ് കൃഷ്ണൻ ആ കാല് പിടിച്ച് ദൂരേക്ക് അവനെ വലിച്ച് എറിഞ്ഞു. അവൻ അവിടെ ബോധം കെട്ട് വീണു. കുറച്ചു കഴിഞ്ഞ് വീണ്ടും എഴുന്നേറ്റ് വന്നു. വാ തുറന്നിട്ട് ഇങ്ങനെ ഓടി വന്നു കൃഷ്ണന് വായ്ക്കുള്ളിലാക്കാൻ. അങ്ങനെ കൃഷ്ണൻ മുഷ്ടി ചുരുട്ടിയിട്ട് അവന്റെ വായ്ക്കുള്ളിലേക്ക് കടത്തി. അങ്ങനെ ആ മുഷ്ടി വലുതായി വലുതായി വന്നു. അവൻ ശ്വാസം മുട്ടി അങ്ങനെ അവിടെ വീണ് ചത്തുപോയി. അപ്പോഴ് എല്ലാവരെയും ദ്രോഹിച്ചുകൊണ്ടിരുന്ന അസുരനായിരുന്നു. ദേവന്മാരെയും മനുഷ്യരെയും എല്ലാം. അങ്ങനെ ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി നടത്തി. അങ്ങനെ ഈ കേശി എന്നുള്ള അസുരനെ വധിച്ചതിൽ പിന്നെയാണ് ഭഗവാന് കേശവൻ എന്ന് പേര് വന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ അർജുനൻ ചോദിക്കുന്നത് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം, അതാണ് ചോദിച്ചത്.
ഭഗവാൻ പറയുന്നുണ്ട് രണ്ടാമത്തെ ശ്ലോകത്തില്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. ഭഗവാൻ പറയണതായിട്ടല്ല, ഭഗവാൻ എപ്പോഴും ക്രെഡിറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കുക അല്ലെ. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് സന്യാസവും ത്യാഗവും? സന്യാസം എന്ന് പറഞ്ഞാല് ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതാണത്രേ സന്യാസം. എന്നാൽ സർവകർമ്മ ഫലങ്ങളെയും ഉപേക്ഷിക്കുന്നത് ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു എന്നാണ് ഭഗവാൻ പറയണത്. ഇപ്പോ കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കല് സന്യാസമാണ്, കർമ്മഫലം ഉപേക്ഷിക്കല് ത്യാഗമാണ്. അപ്പൊ സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അർജുനൻ ചോദിക്കാണ്. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസമാണ്, സർവകർമ്മ ഫലത്തിലുള്ള ആസക്തി ഒഴിവാക്കലാണ് ത്യാഗമെന്ന് ഭഗവാൻ ഇതിലൂടെ മറുപടി പറയാണ്. അപ്പൊ സന്യാസമാണോ ത്യാഗമാണോ ശ്രേഷ്ഠം എന്ന് ചോദിച്ചാലോ, അല്ലേ, കർമ്മഫല ത്യാഗം തന്നെയായിരിക്കും ശ്രേഷ്ഠമായിട്ടുള്ളത്. എല്ലാ ശ്ലോകങ്ങളും 78 ശ്ലോകം ഉള്ളത് കൊണ്ട് എല്ലാ ശ്ലോകങ്ങളും ഇതില് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് തീരില്ല, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഇപ്പൊ കാമനയോടെ ആഗ്രഹത്തോടെ ചെയ്യുന്ന കർമ്മങ്ങൾ ദോഷകരങ്ങളാണ്, അതുകൊണ്ട് അതൊക്കെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ളവര് പറയുന്നുണ്ട്. എന്നാലോ യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ കാമ്യകർമ്മങ്ങൾ, ഇപ്പൊ യജ്ഞമൊക്കെ ഫലപ്രാപ്തി കാക്ഷിച്ചു തന്നെ ചെയ്യുന്നതാണ്, പക്ഷെ അവയൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികൾ പറയുന്നുണ്ട് അത്രേ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ 3 വിധ ത്യാഗങ്ങളുണ്ട്, അത് വഴിയെ പറയും. അപ്പൊ പിന്നെ യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ യജ്ഞദാന തപസ്സുകളെ എന്താ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ. ആസക്തിയോ ഫല ഉദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഇപ്പൊ എങ്ങനെയാണ് യജ്ഞദാന തപസ്സുകളെ അനുഷ്ഠിക്കേണ്ടത്? ആസക്തി ഇല്ലാതെ, ഫലോദ്ദേശമില്ലാതെ അനുഷ്ഠിക്കപ്പെടണം. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ആസക്തിയോ ഫലോദ്ദേശമോ ഉണ്ടാവാൻ പാടില്ല, പിന്നെയോ കർത്തവ്യ നിർവഹണം എന്ന നിലയില് ചെയ്യും വേണം. ഇതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇപ്പോ നമ്മുടെ സ്വധർമ്മം ഉണ്ട് അല്ലെ, ഓരോരുത്തർക്കും ഉണ്ട് നിയത കർമ്മങ്ങള്, അത് നമ്മൾ ഉപേക്ഷിക്കരുത്. അത് വ്യാമോഹം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ് വരിക. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. ഇപ്പൊ നമ്മുടെ സ്വധർമ്മം വളരെ ടഫാണ് എന്ന് കരുതിയിട്ട് അത് ഒഴിവാക്കുക, അത് രാജസമായ ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. പിന്നെയോ സാത്വിക ത്യാഗം എന്താണ്? ഹേ അർജുന, ഭൗതിക സംഗ്രഹത്തിനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. സാത്വിക 3 കാറ്റഗറിയിലുള്ള ത്യാഗത്തെ പറയാണ്. തമോ ഗുണത്തിലെ, രജോ ഗുണത്തിലെ, സാത്വിക ഗുണത്തിലെ. അപ്പോ ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും, ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എന്തായാലും കർമ്മം ചെയ്യാതെ ജീവിക്കാനാവില്ല. അപ്പൊ ഭൗതികരായിട്ടുള്ള നമ്മള് അതിനായിട്ട് കർമ്മം ചെയ്യും, ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുക, തന്റെ കർത്തവ്യമാണെന്ന് കരുതിക്കൊണ്ട് ചെയ്യുക. അങ്ങനെ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വിക ത്യാഗമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പോ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്.
ഇപ്പോ എന്താ പറയണേ, വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പല കർമ്മങ്ങളെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് അല്ലേ. യജ്ഞത്തില് ജന്തുബലി ഒക്കെ നിർദ്ദിഷ്ടമാണ് എങ്കിലും പ്രാണിഹിംസ എന്നെന്നും നിന്ദ്യം തന്നെയാണ് എന്നാണ്. ഇപ്പോ ഭഗവത് നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങള്, വേദങ്ങള് അല്ലേ. ഇപ്പോ നമ്മുടെ മാത്രം പ്രയത്നം കൊണ്ട് നമുക്ക് ശാന്തി ലഭിക്കില്ല. ഭഗവാനെ ശരണം പ്രാപിക്കണം നമ്മള്. ഭഗവത് അനുഗ്രഹത്താലെ കർമ്മം ചെയ്ത് ശാന്തി നേടാനാണ് നമുക്ക് സാധിക്കുള്ളൂ. സന്യാസിമാര് പോലും യജ്ഞദാന തപസ്സുകൾ ഉപേക്ഷിക്കരുത് എന്നാണ്. മനുഷ്യ സമുദായത്തിന്റെ പുരോഗതിക്കായിട്ട് യോഗികള് പ്രവർത്തിക്കണം, സന്യാസിമാരൊക്കെ. മനുഷ്യന് ആത്മീയ ഉത്കർഷത്തിനായിട്ട് ചെയ്യേണ്ടുന്ന ശുദ്ധീകരണ പ്രക്രിയകള് പലതുണ്ട്. ഷോഡശ സംസ്കാരം എന്ന് പറയും. 16 ആചാരങ്ങള്. എന്തൊക്കെയാണത്? ഗർഭാധാനം, പുംസവനം, സീമന്തം, ജാതകർമ്മം, നാമകരണം, നിഷ്ക്രമണം, അന്നപ്രാശനം, ചൂടാകർമ്മം, ഉപനയനം, സമാവർത്തനം, വിവാഹം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, അന്ത്യേഷ്ടി. അങ്ങനെ 16. അപ്പോൾ മനുഷ്യ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മീയ പുരോഗതിക്ക് സഹായകമാകത്തക്കവണ്ണം അതിനെ ശാന്തമാക്കാനുള്ള യജ്ഞങ്ങളാണിവ. ഇതുപോലെ ദാനം ചെയ്യുക, അത് ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുമാണ്. അപ്പൊ യജ്ഞം, ദാനം, തപസ്, ഇതിന്റെയൊക്കെ മഹത്വം നമ്മൾ അറിയണം. പിന്നെ എന്തറിയണം? നമ്മളും കൃഷ്ണനുമായിട്ട് ഉള്ള ബന്ധത്തിനെ പറ്റി, ജീവാത്മാ പരമാത്മാ ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. നമ്മുടെ അവബോധം എവിടെയായിരിക്കണം? കൃഷ്ണനിലായിരിക്കണം അല്ലെ. കൃഷ്ണാവബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്ത അവസ്ഥയിലാണ് എന്ന്. അപ്പോൾ തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾക്കിടവരുന്നില്ല. അങ്ങനെ മുക്ത അവസ്ഥയിലുള്ള ആള് പിന്നെ ജനിമൃതികളില്ലാതെ പിന്നെ എവിടെയാ പോണത്? സ്വധാമത്തിലേക്ക് എത്തുക അല്ലെ. അപ്പോ ആസക്തിയോ ഫലോദ്ദേശമോ ഇല്ലാതെ വേണം. ഭൗതിക നേട്ടത്തിനായിട്ടല്ല, ഭഗവാന്റെ തൃപ്തിക്കായിട്ട് കർമ്മം ചെയ്യണം. ഭഗവാന്റെ ഭക്തനാവുക അല്ലെ. അപ്പൊ എങ്ങനെയാ ഭക്തനെ അറിയാ? ഭക്തനാവുക തിലകം തൊട്ടത് കൊണ്ട്, അല്ലെങ്കിൽ തുളസി കണ്ഠിമാല ഇട്ടത് കൊണ്ട് ഭക്തനാവോ? ഇല്ല അല്ലെ. ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യുക, ഭഗവാന് ഹിതകരമായിട്ടുള്ള കർമ്മം ചെയ്യുക, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുക. അങ്ങനെയൊക്കെയാണ് ഭഗവത് ഭക്തന എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലെ. ഹരേ കൃഷ്ണ. 23. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. കർമ്മങ്ങളുടെ 3 കാറ്റഗറി ഇവിടെ പറയാണ്. അപ്പൊ സാത്വിക കർമ്മം എന്താണ്? അനാസക്തമായിട്ട്, ആസക്തി കൂടാതെ, രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയും. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസകർമ്മം. ഇനി താമസകർമ്മമാണെങ്കിലോ തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. ഇപ്പോ തമോ ഗുണത്തിലുള്ള കർമ്മം എങ്ങനെയാണ്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുവോ ഞാൻ ഈ പ്രവൃത്തി ചെയ്താല് എന്നൊന്നുമുള്ള നോട്ടമില്ല അല്ലെ. എല്ലാ അന്യർക്കുള്ള നാശവും ക്ലേശവും ഒക്കെ അവഗണിച്ചിട്ട് ശാസ്ത്ര നിർദ്ദേശത്തിനെതിരായിട്ട് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള് താമസ കാറ്റഗറിയിലാണ് വരിക എന്ന് പറയാണ്. അപ്പൊ ഒരു കർമ്മം അത് ചെയ്യാൻ 5 ഘടകങ്ങൾ വേണമെന്നാ പറയാ. അധിഷ്ഠാനം, കർത്താവ്, കരണം, ചേഷ്ട, പരമാത്മാവ്. അപ്പോ അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശരീരാണ്. ഒരു കർമ്മം ചെയ്യാൻ ശരീരം വേണം അല്ലെ. ആ ശരീരത്തിന് ജീവൻ ഉണ്ടാവണം. പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം. പിന്നെ ചെയ്യാനുള്ള ഒരു എൻഡവർ, ഉദ്യമം വേണം. പിന്നെ ഇതിനെല്ലാത്തിനും പുറമെയോ ഭഗവാന്റെ അനുവാദവും വേണം. അതൊക്കെ ഈ 5 ഉണ്ടെങ്കിലാണ് ഒരു കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. വ്യക്തി ഇന്ദ്രിയങ്ങളെ ശാസ്ത്രവിധി അനുസരിച്ചുള്ള കർമ്മത്തിൽ വിനിയോഗിച്ച് കൃഷ്ണാവബോധത്തോടെ ജീവിക്കണം. കർമ്മം ചെയ്യാൻ പ്രേരക ഘടകങ്ങളുണ്ട്. പിന്നെ ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി, അതാണ് പ്രേരക ഘടകങ്ങള്. ഇപ്പൊ അറിവ് വേണം അല്ലേ ആ ഒരു കർമ്മം ചെയ്യാൻ. ആ ഒരു കർമ്മത്തിനൊരു വിഷയം ഉണ്ടാവും. പിന്നെയോ ഒരാളും വേണം, ജ്ഞാനി. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ എന്താ പറയണേ?
കുന്തിപുത്ര ചെയ്യേണ്ടതും. അപ്പൊ ബുദ്ധി 3 തരത്തില് ഭഗവാൻ പറഞ്ഞു തരാണ്. കുന്തിപുത്ര ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വിക ബുദ്ധി. സാത്വിക ബുദ്ധിയിലുള്ളവർക്ക് അറിയാലേ ഏതാണ് ചെയ്യേണ്ട പ്രവൃത്തി, ഏതാണ് ചെയ്തുകൂടാത്തത്, എന്തിനെയാണ് ഭയപ്പെടേണ്ടത്, എന്തിനെ ഭയപ്പെടേണ്ട, ബന്ധത്തിന് എന്താണ് കാരണമാവുന്നത്, മോക്ഷത്തിന് എന്താണ് കാരണമാവുന്നത് എന്നെല്ലാം അറിയുന്ന ബുദ്ധി സാത്വിക ബുദ്ധിയാണ്. പാർത്ഥ ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. ആകെ കുഴപ്പത്തിലാവും അല്ലെ. അങ്ങനെയുള്ള ബുദ്ധിയാണ് രാജസ ബുദ്ധി. ഏതാ ധർമ്മം, ഇതിലേതാണ് അധർമ്മം, ഇതിലേതാ ചെയ്യേണ്ടത്, ഏതാ ചെയ്യരുതാത്തത് ഒന്നും അറിയാനാവാത്ത ഒരു അവസ്ഥ, ആ ബുദ്ധി രാജസ ബുദ്ധിയാണ് എന്ന്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റണില്ല അങ്ങനെ. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. തമോ ഗുണം നമ്മൾ മുമ്പും പഠിച്ചു അല്ലെ. വ്യാമോഹാണ്. ധർമ്മം അധർമ്മമായിട്ട് തോന്നും, അധർമ്മത്തിനെ ധർമ്മമായിട്ട് കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കും. ആ ബുദ്ധിയാണ് താമസ ബുദ്ധി. ഹരേ കൃഷ്ണ. 54-ാമത്തെ ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇപ്പോ ഭഗവാൻ മാത്രം അല്ലേ, സ്മരണയില് ചിന്തയില് ഭഗവാൻ മാത്രം, ഭഗവാന്റെ ഹിതത്തിന് മാത്രം കർമ്മം ചെയ്യണു അല്ലെ, ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കണു. അങ്ങനെയുള്ള ഒരാള് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന ആളാണ്. ആ ആള് പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കും. അയാൾക്ക് പിന്നെ ദുഃഖമോ ആഗ്രഹമോ ഒന്നുമില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ വിശുദ്ധ ഭക്തിയോടെ ഭഗവത് സേവനത്തിൽ മുഴുകുന്നു എന്നാണ്. അപ്പൊ ഒരു ഉത്തമ ഭക്തനായി കഴിഞ്ഞ ആള്, ആ ഗുണാതീതനായിട്ടുള്ള, ആ ദ്വന്ദ്വാതീതനായിട്ട് ഉള്ള ആ വാസുദേവ അവസ്ഥയിൽ എത്തിയിട്ടുള്ള ആള്, ആ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറി അല്ലെ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് ഉയർന്നു. അങ്ങനെയുള്ള ഒരാള് പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കും. പിന്നീട് അയാൾക്ക് ഒരു ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, ഈ ഭൗതിക ക്ലേശങ്ങൾ യാതൊന്നുമില്ല. സർവഭൂതങ്ങളില് ഒരേപോലെ കാണും, എല്ലാ ജീവജാലങ്ങളെയും സമഭാവന. അങ്ങനെ ആ വിശുദ്ധ ഭക്തിയോടെ ഭഗവത് സേവന നിരതനാവും എന്ന് പറയാണ്. ഇപ്പൊ ഇവിടെ നമ്മൾക്കറിയാം, ജയദേവ കവി എഴുതിയതാണ് ഈ ഗീതാ ഗോവിന്ദം എന്നുള്ള അഷ്ടപതി. ഇപ്പൊ അഷ്ടപതി എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും വളരെ പ്രധാനപ്പെട്ടതാ. ഭഗവാന് വലിയ ഇഷ്ടമാണ് അത്ര അഷ്ടപതി കേൾക്കാന്. ഈ ഗീതാ ഗോവിന്ദം കേട്ടാല് അതിൽ പരം സന്തോഷം ഭഗവാന് വേറെ ഇല്ല എന്നാ. അപ്പോ ഈ ഗീതാ ഗോവിന്ദം രചിച്ചത് ജയദേവ കവികളാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് സ്മരിക്കാം നമുക്ക്. 600 വർഷം മുമ്പ് ഭോജദേവ്, വാമദേവി എന്നിവർക്ക് മകനായി ജയദേവ് ജനിക്കുകയാണ്. ചെറുപ്പം മുതലേ ഭഗവാന്റെ ഭജനകൾ ചെയ്യും. വളരെ കഷ്ടപ്പാടായിരുന്നു. എന്നാലും നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചു, സംസ്കൃത പാണ്ഡിത്യം ഒക്കെ നേടി. അങ്ങനെ പിതാവ് ഭോജദേവ് നിരഞ്ജൻ എന്നുള്ള ബ്രാഹ്മണന്റെ കയ്യിൽ നിന്ന് കുറെ പണം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു കൊടുക്കാനും സാധിച്ചില്ല. അങ്ങനെ അച്ഛനമ്മമാര് മരിച്ചു. അപ്പോ ഈ നിരഞ്ജൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ കയ്യൊപ്പ് വാങ്ങി ഈ ജയദേവിന്റെ കയ്യിൽ നിന്ന് ആ വീട് കൈക്കലാക്കി. അപ്പൊ ജയദേവന് ഒരു കംപ്ലൈന്റും ഇല്ല, തെരുവില് ഇരുന്നു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അയാളുടെ മകള്, ചെറിയ കുട്ടി ഓടി വന്നിട്ട് പറയാണ്, ഞങ്ങളുടെ വീട് അഗ്നിക്ക് ഇരയാവണു എന്ന്. അപ്പൊ ജയദേവ് എല്ലാവരും കൂടെ ചേർന്ന് തീയൊക്കെ അണച്ചു. അങ്ങനെ നിരഞ്ജൻ മാപ്പ് പറഞ്ഞു, ഈ വീട് തിരികെ കൊടുത്തു. അപ്പൊ ജയദേവ് പറഞ്ഞു, വേണ്ട, എനിക്ക് വീടൊന്നും വേണ്ട, ഞാൻ ഇവിടം വിട്ട് പോവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പുരുഷോത്തം ധാമില് നമ്മൾ ഇന്നലെ കണ്ടു അല്ലേ, പുരി ജഗന്നാഥ ക്ഷേത്രം,
പുരുഷോത്തമ ധാമത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. അങ്ങനെ പരാശർ എന്നുള്ള ഒരു പേരുള്ള സ്നേഹിതനും കൂട്ടി രണ്ടുപേരും കൂടെ പോവാണ്. ഇപ്പൊ പണമൊന്നും കയ്യിലില്ല അല്ലെ, കുറെ നടന്നിട്ട് വേണം, അന്നൊന്നും വണ്ടിയോ ഒന്നുമില്ല. അപ്പോ ദാഹം കൊണ്ടൊക്കെ വലഞ്ഞ് വഴിമധ്യേ വീണുപോയി. ഒരു ബാലൻ ഇടയ്ക്ക് വന്ന് ജലമൊക്കെ നൽകി. അങ്ങനെ കുറെ നടന്ന് കുറച്ചു ദിവസം കൊണ്ട് പുരിയിലെത്തി. അങ്ങനെ സദാ കൃഷ്ണ നാമം ജപിച്ചുകൊണ്ടിരിക്കും. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങള്, അവിടെ സമുദ്ര തീരം, പർവ്വത ശ്രേണി. ഇപ്പോഴ് യമുനാ തീരത്ത് നിൽക്കുന്ന ആ കൃഷ്ണന്റെ രൂപം ഇങ്ങനെ ഓർമ്മ വരികയാണ് ജയദേവന്. അങ്ങനെ ജയദേവനിൽ നിന്ന് ഇങ്ങനെ മധുര കീർത്തനങ്ങൾ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങി. കേട്ട എല്ലാവരും പ്രേമഭക്തിയിൽ മുഴുകി. അങ്ങനെ എന്നും ഈ ജഗന്നാഥന്റെ ദർശനം എടുക്കും. ഒരു വൃക്ഷച്ചുവട്ടില് രാപ്പകല് ഭഗവത് സ്മരണയോടെ കഴിച്ചു കൂട്ടും. അങ്ങനെ അവിടുത്തെ രാജാവ്, ജഗന്നാഥൻ രാജാവും ഗീതാ ഗോവിന്ദം കേൾക്കാനിടയായി വളരെ പ്രശംസിച്ചു. അപ്പോഴവിടെ ആ ടെമ്പിളിലേക്കുള്ള പൂക്കളൊക്കെ എടുക്കുന്ന ഒരു ഉദ്യാനമുണ്ട്, വലിയൊരു പൂന്തോട്ടമുണ്ട്. അവിടെ ഒരു പെൺകുട്ടിയാണ് പൂന്തോട്ടത്തിൽ നിന്ന് പൂ പറിച്ച് എന്നും ക്ഷേത്രത്തിൽ കൊടുക്കുന്നത്. ആ അഷ്ടപതി പാടിയിട്ടാണ് ആ പെൺകുട്ടി പൂക്കൾ പറിക്കുന്നതേ. ഈ ഗീതാ ഗോവിന്ദം അത് കേൾക്കാനായിട്ട് ഭഗവാൻ നേരിട്ട് അവിടെ വരും എന്നാണ് പറയണേ. അതെങ്ങനെയാ മനസ്സിലാവണത്? ഭഗവാന്റെ ഉത്തരീയം അവിടെ വീണ് കിടക്കണു. മാത്രല്ല ധോത്തിയിൽ മുള്ളുടക്കിയിട്ട് കീറിപ്പോയതായിട്ട് കാണാൻ സാധിക്കുകയാണ് മിക്ക ദിവസങ്ങളിലും. പൂജാരി നട തുറന്നു നോക്കുമ്പോൾ എല്ലാം അലങ്കരിച്ച് നടയൊക്കെ അടച്ചു വരും അല്ലെ. നട തുറന്നു നോക്കുമ്പോൾ എന്താ, ഭഗവാന്റെ ധോത്തിയൊക്കെ കീറിയിട്ട് കാണാം, റോസിന്റെ ഇടയിൽ നടന്നിട്ടേ. അങ്ങനെ ഭഗവാൻ നേരിട്ട് അവിടെ എത്താറുണ്ട്. അത്രയും ശ്രേഷ്ഠമായതായി. ഇന്നും പുരി ജഗന്നാഥന് ഏറ്റവും പ്രിയം ഗീതാ ഗോവിന്ദം എന്നുള്ള അഷ്ടപതി പാടലാണ്. ഹരേ കൃഷ്ണ. ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതാ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഇപ്പൊ എന്തുകൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ? ഭഗവാന്റെ ആ സർവജ്ഞത്വം എപ്പോഴേ അറിയുള്ളൂ? ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ ഭക്തിയുത സേവനം എന്ന് പറയുമ്പോ അത് എല്ലാവർക്കും ഒന്നും ലഭിക്കില്ല എന്നാ പറയാ. കാരണം എന്താ അറിയോ, ഈ ഭക്തിയുത സേവനം കൊണ്ട് ഒരു ഭക്തൻ ഭഗവാനെ വിലക്കി വാങ്ങാണ് ചെയ്യണേ എന്നാണ്. അങ്ങനെ ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പോ ഭക്തി എന്ന് പറയുന്നത് വെറും ഭക്തി എന്ന് പറഞ്ഞിരിക്കുകയല്ല, ഡിവോഷണൽ സർവീസ് ആണ്, സേവനമാണ്. ഭക്തിയുത സേവനം അത് ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമാണ് ഭഗവാനെ പരിപൂർണമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെയാണ് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുക. അപ്പോഴേ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തില് പ്രവേശിക്കാനും സാധിക്കൂ എന്നിവിടെ ഭഗവാൻ പറയാണ്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ എല്ലാവർക്കും അറിയാം അല്ലെ. ഗജേന്ദ്ര മോക്ഷാണ്, അതിന്റെ കഥ എല്ലാവർക്കും അറിയണതാണ്. ഹരേ കൃഷ്ണ. 56. സർവകർമാണ്യഭിസദ്ധാ കുർവാണോ മദ്വ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഇപ്പോ ഏതു തരം പ്രവൃത്തി എന്ന് പറഞ്ഞ പലരും പല പ്രവർത്തന മണ്ഡലങ്ങളിലുള്ളവരാവും അല്ലെ. കർമ്മമണ്ഡലങ്ങൾ വ്യത്യസ്തമായിരിക്കും ഓരോ വ്യക്തിയുടെയും. ഇപ്പൊ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ ആശ്രയിക്കുക. അങ്ങനെയുള്ള ഭഗവാന്റെ വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ ഭഗവത് ധാമത്തെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പ് പറയാണ്. ഇപ്പൊ എന്തേ വേണ്ടത്? നമ്മള് ഭഗവാനില് ശരണാഗതി ചെയ്യുക അല്ലെ. ഭഗവാൻ മാത്രാണ് അഭയം എന്നുള്ള. പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ അങ്ങനെയല്ലേ, ക്ഷേത്രത്തിൽ ചെന്നാല് ഭഗവാനെ അഭയം തരണേ, വേറെ ഒന്നും അവര് ലിസ്റ്റ് ഒന്നും ആവശ്യപ്പെടില്ല. അവര് എന്താ പറയാ, വീട് വേണം, പൈസ വേണം, അതൊന്നും അവര് ആവശ്യപ്പെടില്ല. അവര് പറയും ഭഗവാനെ
നിന്തിരുവടിയെ അഭയം തരണേ, അഭയം തരണേ എന്ന് മാത്രാണ് മുത്തശ്ശിമാരൊക്കെ പ്രാർത്ഥിക്കുക അല്ലെ. ആ ഭഗവാന്റെ അഭയം നമുക്ക് കിട്ടിയ പിന്നെ വേറെ ഒന്നും വേണ്ട, അതവർക്കറിയാം അല്ലെ. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ ഭഗവത് ധാമത്തെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയാണ്. 58 മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദരിഷ്യസി അഥ ചേത്വം അഹങ്കാരാൻ ന ശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പോ ഭഗവാനെ കുറിച്ച് അങ്ങനെ ഭഗവാന്റെ പ്രസന്നത ഉണ്ടാവുമ്പോ ബദ്ധജീവിതത്തിന്റെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഭഗവാൻ പ്രസന്നനായിരിക്കണം എഴുതി കാണിക്കും. ഇല്ല, ബ്രേക്ക് ഉണ്ടാവുന്നു മാതാജി. ക്ലിയർ അല്ല മാതാജി, ക്ലിയർ അല്ല. വോയിസ് ബ്രേക്ക് ആവുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാമോ? കേൾക്കാം മാതാജി. ഇപ്പൊ തന്നെ നെറ്റ് പോയിട്ട് പിന്നെ വന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയണേ, ഭഗവാനെ കുറിച്ചിട്ട് നമ്മൾ ബോധവാനായിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഭൗതികതയിലെ ക്ലേശങ്ങളെ അതിജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഭഗവാന്റെ സ്മരണയോടെ ഇരിക്കാത്തവർക്ക് അല്ലെങ്കിൽ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ ആജ്ഞകൾ അനുസരിക്കാതെ ജീവിക്കുന്നവർക്ക് നാശമാണ് ഫലം ഉണ്ടാവുക. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. പറയാണ് ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. നമുക്കറിയാം ഈ ഭൗതിക ശക്തിയാലെ നിർമ്മിതമായ യന്ത്രമാണ് നമ്മുടെ ഈ ശരീരം എന്നുള്ളത്. അതിനെ പ്രവർത്തിപ്പിക്കുന്നത് അതിനകത്ത് വരുന്ന ആ ജീവാത്മാവ് അല്ലെ, ആ സത്ത, അവബോധം, ചേതന എന്നൊക്കെ പറയും. അതാണ്. അപ്പോ ആ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഓരോരോ ജന്മങ്ങൾ എടുക്കുക അല്ലെ, ഇവിടെ ജീവാത്മാക്കൾ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെയും ഭഗവാന്റെ സങ്കല്പമാണ് എന്നാണ് ഇവിടെ പറയണത്. ഹരേ കൃഷ്ണ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. പറയാണ് ഭഗവാന് ആത്മാർപ്പണം ചെയ്യണം. അങ്ങനെ ഭഗവാൻ പ്രസന്നനായാല് നിനക്ക് ശാന്തി ഉണ്ടാവും. മാത്രല്ല ശാശ്വതമായിട്ടുള്ള ധാമം, പരമപദവും നിനക്ക് ലഭിക്കും എന്ന് പറയാണ്. ഇവിടെ ഈ എന്താ പറയുക, പുരി ജഗന്നാഥ രഥയാത്ര വേളയില്
അവിടുത്തെ രാജാവ് അവിടെ രഥം പോകുന്ന വഴിയൊക്കെ ക്ലീൻ ചെയ്യാണ്. അപ്പോ ചൈതന്യ മഹാപ്രഭു ഉണ്ട്. ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ രാജാവിന് കാണണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ചൈതന്യ മഹാപ്രഭു കൂട്ടാക്കിയില്ല. അവരൊക്കെ വലിയ ആൾക്കാരാണ്, ഞാൻ സന്യാസി ആണ്, അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ രാജാവ് സാധാരണ ഒരു വേഷത്തില് വന്ന് അവിടെ ആ രഥം പോകുന്ന വഴിയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ചൈതന്യ മഹാപ്രഭു കാണുന്നുണ്ട്. അങ്ങനെ മഹാപ്രഭു വിശ്രമിക്കുന്ന വേളയിലും ഇദ്ദേഹം ചെന്ന് കാലൊക്കെ തടവി കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. എങ്ങനെ ഈ അഷ്ടപതി പാടിക്കൊണ്ടാണ്, ഗീതാ ഗോവിന്ദം പാടിക്കൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അതിൽ തൃപ്തനായിട്ട് ശിഷ്യനായി അംഗീകരിക്കുകയാണ് രാജാവ്. അതാണ് ഇവിടുത്തെ 63. ഇതി ജ്ഞാനമാഖ്യാതം ഗുഹ്യതമം തരം മയാ വിമൃശേദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, എല്ലാ ജ്ഞാനവും അതിഗുഹ്യമായിട്ടുള്ള അതീവ രഹസ്യതമമായിട്ടുള്ള ജ്ഞാനമെല്ലാം നിനക്ക് ഞാനിപ്പോ വിവരിച്ചു തന്നു കഴിഞ്ഞു. ഇനി നീ സമഗ്രമായി ആലോചിച്ചിട്ട് എന്താണ് ഹിതം അത് ചെയ്തോളൂ അർജുന എന്ന് പറയാണ്. അപ്പൊ ഒരു വത്സല പിതാവ് ഒരു മകന് ഏത് കാരിയറാണോ തിരഞ്ഞെടുക്കേണ്ടത് അതിനെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും. എന്നിട്ട് ഏതാണോ നിന്റെ താല്പര്യം അത് പഠിച്ചോളൂ എന്ന് പറയുന്ന പോലെ ഭഗവാൻ പറയാണ്, എല്ലാ ധർമ്മങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു അല്ലേ, എല്ലാ യോഗങ്ങളെ എല്ലാ അറിവും കൊടുത്തു അർജുനന്. എന്നിട്ട് പറയാണിപ്പോ, ഇനി നീ സമഗ്രമായി ആലോചിച്ച് നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്തോളൂ അർജുന എന്ന് പറയാണ്. അപ്പോ ഈ 65-ാമത്തെ ശ്ലോകം ഈ ശ്ലോകം ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി, ക്ലിയർ അല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ശബ്ദം ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി. അവിടുത്തെ നെറ്റിന്റെ കുഴപ്പമാ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ എല്ലാം അച്ഛനും കൊടുത്തേ, ഇതുവരെയുള്ളത്. ഇനി 4-ാമത്തേതാണ് എൻ്റെ അടുത്ത്. മാതാജി
വിരസതേ പൂർവം മന്മനാഭവ. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? ഹരേ കൃഷ്ണ. കേൾക്കാം കേൾക്കാം കേൾക്കാമോ? കേൾക്കാം. കേൾക്കാം ആ മാതാജി. അപ്പൊ എപ്പോഴും എന്നെ തന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ പ്രണമിക്കുകയും ആരാധിക്കുകയും ചെയ്തു പോന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാം. എന്തെന്നാൽ നീ എന്റെ പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറയാണ്. പിന്നെ 66-ാമത്തെ ഏറ്റവും ഉജ്ജ്വലമായ ശ്ലോകാണ് കേട്ടോ 18-ാം അധ്യായത്തിലത്തെ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഇപ്പോ അർജുനന്റെ തോളത്ത് തട്ടിയിട്ട് പറയാണ് കൃഷ്ണൻ, എടോ അർജുന, താൻ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, സർവധർമ്മങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തന്നു. ഇനി അതൊന്നുമില്ലെങ്കിലും എന്നിൽ ശരണം തേടിയാൽ മതി, ഞാൻ നിന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും രക്ഷിക്കാം, ഭയപ്പെടേണ്ട എന്ന്. 68-ാമത്തെ ശ്ലോകം. യൈദം പരമം ഗുഹ്യം മദ്ഭക്തേഷു അഭിദാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയ. പരമരഹസ്യങ്ങളായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ഭക്തിയുത സേവനം സുനിശ്ചിതമത്രേ. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. പറയാണ്, ഈ പരമ അതീവ രഹസ്യമായിട്ടുള്ള അറിവ് ആണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് തന്നത് അല്ലെ. അങ്ങനെയുള്ള ഈ ജ്ഞാനം ഉണ്ടല്ലോ, അത് എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവർക്ക് ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അങ്ങനെയുള്ള ആള് എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും എന്ന് ഭഗവാൻ ഉറപ്പ് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ശ്രീല പ്രഭുപാദിന്റെ ബുക്കാണ് പഠിക്കണത് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവും. ഹരേ കൃഷ്ണ. പോസ്റ്റ് ഹരേ കൃഷ്ണ. ഷെയർ ചെയ്യട്ടെ കേട്ടോ. എന്തെങ്കിലും കാണാനുണ്ടോ നിങ്ങൾക്ക്? ഇല്ല ഇല്ലേ? ഇല്ല. എന്താ ചെയ്യാ? കുഴപ്പമില്ല മാതാജി, ക്ലാസ് കേൾക്കുന്നുണ്ടല്ലോ. ക്ലാസ് കേൾക്കുന്നുണ്ടല്ലോ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഇപ്പം ക്ലിയർ ഉണ്ട്. നല്ല